ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ചമ്മി നാറി തിരിച്ചു പോവുകയാണ്. ലവിലേക്കൊക്കെ വന്നതായിരുന്നു, പക്ഷെ ഭയങ്കര തിരക്ക് എന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. എന്തായാലും ഇരുട്ടാകുമ്പോഴത്തേനും അവിടെ എത്താൻ പറ്റില്ല. അരമണിക്കൂറായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. അവന് എല്ലാവരും തിരിച്ചു പോവാണ്, അപ്പം നമ്മളും തിരിച്ചു പോവാം. ഇനി വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്, നല്ല വെയിലുണ്ട് കേട്ടോ, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം മക്കളെ. അപ്പം ഈ ട്രിപ്പ് കുളമായി. ഈ വണ്ടികളൊക്കെ അങ്ങോട്ടുള്ള വണ്ടികളാണ്. പക്ഷെ അവിടെ സ്ഥലം വണ്ടികളൊക്കെ പോയി നിറഞ്ഞിട്ട് അവിടെ ഒന്നും സ്ഥലമില്ല. നമ്മള് മാത്രമേ ലാസ്റ്റ് ആയിട്ടുണ്ടായിന്ന്. അതിന് ശേഷം ഇപ്പൊ വന്നതാണ് ഈ വണ്ടി മൊത്തം. നോക്കാം, നമ്മള് തിരിച്ചാ നന്നായിട്ടാ. ബൈ ബൈ. ഈ വണ്ടിയൊക്കെ മക്കളെ നിന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഇന്നാണ്ട് എത്തലുണ്ടല്ലോ. ഇവര് ചിലപ്പോ അവിടെ സ്റ്റേ ചെയ്യാനായിട്ടാവും ഇവരൊക്കെ പോകുന്നുണ്ടാവും. അങ്ങോട്ട് പോകാൻ അവിടെ നല്ല തിരക്കാണ്. അത് തിരക്ക് കാരണം ഞങ്ങൾക്ക് എന്തായാലും ലവിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. അപ്പം ഞങ്ങൾ ആ പരിസര പ്രദേശമൊക്കെ വെറുതെ ഇങ്ങനെ കറങ്ങി. അപ്പോഴാണ് മാനിനൊക്കെ കണ്ടത്. പിന്നെ ഞങ്ങൾ മാപ്പിൽ നോക്കിയപ്പോൾ ഇന്നൊവേഷൻ സെൻറ്ററിൽ കണ്ട്. അപ്പോൾ പിന്നെ അവിടെ പോയോക്കാന്ന് വിചാരിച്ച്. എന്താണ് സംഭവം ഞങ്ങൾക്ക് ഐഡിയ ഒന്നും ഇല്ലെങ്കിലും പോയോക്കാന്ന് വിചാരിച്ച് അങ്ങനെ ചെന്നതാണ്. അപ്പോഴാണ് ഈ ബിൽഡിങ് കാണുന്നത്. ബിൽഡിങ് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും എന്താണെന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് പോയി. ഇത് സോളാറുമായി സംബന്ധിച്ച് എന്തോന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ. പിന്നെ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം എന്ന് പറഞ്ഞ ഒരു സോളാർ പാർക്ക് ഉണ്ട് അവിടെയാണ് ഇതുള്ളത്. പിന്നെന്താണ്, കൂടുതലായിട്ട് സസ്റ്റൈനബിൾ എനർജി, ഊർജം കൊണ്ടുള്ളതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഒരു ടെക്നോളജി ഹബ്ബാണത്. അത്രേ നമുക്ക് അറിയുള്ളൂ. പിന്നെ സെക്യൂരിറ്റിനൊക്കെ നോക്കി അതിൻ്റെ ഉള്ളിൽ കടക്കാനൊക്കെ പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷെ അവിടെയൊക്കെ ക്ലോസ്ഡ് ആണ്. അവിടെ ആരും കണ്ടതൊന്നുമില്ല. എൻട്രൻസ് ഏരിയ ഒക്കെ ക്ലോസ്ഡ് ആയതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ അന്ന് പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ വേഗം തിരിച്ചു പോയി. നെക്സ്റ്റ് ഡേ ആണ് ലവിലേക്കിലേക്ക് പിന്നെ വന്നത്. അങ്ങനെ വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ലല്ലോ. അതുകൊണ്ട് ലവിലേക്കിലേക്ക് പിന്നെ വന്ന് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട്. ഇതിപ്പോൾ ലവിലേക്കിലേക്ക് പോണ ആ പരിസരത്തുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഈ 2-3 ലേക്കുകൾ ഒരുമിച്ചാണ് അടുത്തായിട്ടുള്ള ഒരേ ഏരിയയിലാണ് അവിടെ ഉള്ളത്. ഈ കാണുന്നതൊക്കെ അൽഖുദ്ര ലേക്കാണ്. ഇവിടുന്നും കുറച്ചുകൂടെ ദൂരം പോയിട്ടാണ് ലവ് ലേക്ക് ഉള്ളത്. പിന്നെ ലവ് ഹേർട്ടാകൃതിയിലാണ് ലവ് ലേക്ക് അവർ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേര് വരാൻ കാരണം. ഞാനൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. മേലെ നിന്നുള്ള വ്യൂ 2 ഹേർട്ട് നിൽക്കുന്ന രീതിയിലാണ്. നമുക്കിങ്ങനെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ആകൃതി മനസ്സിലാവില്ല എന്നുണ്ടെങ്കിലും അങ്ങനെയാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക്. നമ്മളുള്ളത് ലവ് ലേക്കിലാണ്. ദുബായിലുള്ള ലവ് ലേക്കിലാണ്. നല്ല റഷ് ഉണ്ട്, പെരുന്നാൾ ലീവൊക്കെ ആയതുകൊണ്ട്. സാധാരണ നമ്മൾ മുമ്പ് വന്നതിനേക്കാളും ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇതൊരു മാൻമെയ്ഡ് ലേക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ലവ് ലേക്കിൻ്റെ എൻട്രൻസ് ഏരിയ. പ്രകൃതി ഭംഗിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും. കുറേ സിറ്റി ലൈഫൊക്കെ ഉള്ളവർക്ക് ഇവിടെ വരുമ്പോൾ ഒരു റിലാക്സേഷൻ ഫീലാണ്. പ്രകൃതിയെ ആസ്വദിച്ച് നമുക്കങ്ങനെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതാ വഴിയെ അവിടുത്തെ ഓരോ സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ വോയിസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല വോയിസ് പുറത്തുനിന്നുണ്ടായതുകൊണ്ട് അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈദ് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
പിന്നെ ലേക്കിൽ ഇഷ്ടംപോലെ മീനുകളുണ്ട്, പല കളറിലുള്ള നല്ല ഭംഗിയുള്ള മീനുകൾ, നല്ല ഇണക്കമുള്ള മീനുകൾ. എന്താ പറയുക, നമ്മൾ അത്രയും ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ട് അവർ അടുത്തേക്ക് അങ്ങനെ നമ്മൾ ഉള്ള അടുത്തേക്ക് വരായ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഫുഡൊന്നും ഇട്ട് കൊടുക്കാൻ ഒന്നും പറ്റില്ല, അവിടെ അലൗഡല്ല. എന്നാലും ഇത് നോക്കുന്ന ആൾക്കാർ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഒരു ഫുഡൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് അവരിങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ നേരം മക്കൾക്കും നല്ല ഇഷ്ടമായി, കുറേ നേരം അതിങ്ങനെ നോക്കി നിന്ന്. പിന്നെ ലേക്കിൻ്റെ അപ്പുറത്ത് സൈഡിലേക്ക് കടക്കണമെങ്കിൽ വെള്ളമുള്ള ഒരു ഏരിയ കൂടെ മുറിച്ച് കിടക്കണമായിരുന്നു. കാണില്ലല്ലോ, വെളിച്ചം കണ്ട് കാണില്ലല്ലോ. അപ്പോൾ ഞങ്ങളിത് ആ ലൗലേക്കിൽ ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കണം. അവിടെ നല്ല തണുപ്പുണ്ട്, നല്ല ഇളം തെന്നൽ, നല്ല ക്ലൈമറ്റാണ്. ചൂടില്ല, നമ്മൾ വന്നപ്പോൾ കുറച്ച് ചൂടൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊരു ചൂടുണ്ടായി. എന്നാലും കാറ്റ് തണുപ്പുണ്ടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മൾ ഈ സിറ്റി ലൈഫിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഭയങ്കര റിലാക്സേഷനാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ക്യാമ്പ് ചെയ്യാനൊക്കെ നല്ല സൗകര്യമുണ്ട്, പലരും ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം, ക്യാമ്പിങ് ചെയ്യല്ലേ. പിന്നെന്താ, ഇവിടെ പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്നതാണ്. ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട്, അവർക്ക് വെള്ളം കുടിക്കാനും തീറ്റക്കൊക്കെ ഉള്ള സ്ഥലമാണിത്. അവർക്ക് നീരാടാനുള്ള സ്ഥലം.
അപ്പോൾ ഞങ്ങളിത് അവിടെയൊക്കെ കണ്ട് കുറേ നടന്ന് ക്ഷീണിച്ചു. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. കാറ്റൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇൻഷാ അല്ലാ കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ടിൽ ദെൻ ബൈ. അസ്സലാമു അലൈക്കും.